നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെൽസിയുടെ പരിശീലകൻ ഗ്രഹാം പോട്ടറെ അവർ പുറത്താക്കിയിരിക്കുന്നു. ഇക്കാര്യം ചെൽസി ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ നേരിടാൻ വളരെ കുറച്ച് ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് ചെൽസി ഇപ്പോൾ പരിശീലകനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിലെ മോശം പ്രകടനം തീർച്ചയായിട്ടും ചെൽസിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന തോന്നൽ എല്ലാവരിലും ഉളവാക്കിയിരുന്നു. അതിൻ്റെ പരിണിത ഫലം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ വീക്കെൻഡിലെ പരാജയത്തോടുകൂടി ചെൽസി ഇപ്പം പ്രീമിയർ ലീഗിൽ ബോട്ടം ഹാഫിലേക്ക്, ടേബിളിൻ്റെ ബോട്ടം ഹാഫിലേക്ക് വീണു പോയിരിക്കുന്നു. ഗ്രഹാം പോട്ടർ ഈ സീസണിൻ്റെ തുടക്കത്തിലാണ് ചെൽസിയുടെ പരിശീലകനായിട്ട് വരുന്നത്. തോമസ് തുഷലിനെ അപ്രതീക്ഷിതമായി പുറത്താക്കി ബ്രൈറ്റണിൽ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പോട്ടറെ ചെൽസി സ്വന്തമാക്കിയിരുന്നു. അന്ന് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷക്കൊത്ത് കാര്യങ്ങൾ പോയില്ല. ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ അറിയിക്കുന്നു, ഗ്രഹാം പോട്ടർ ക്ലബ്ബ് വിട്ടുപോവുകയാണ്. അദ്ദേഹത്തിന് പകരക്കാരൻ ആരായിരിക്കും, പെർമനൻ്റ് പരിശീലകനായിട്ട് ഇനി ആര് വരുമെന്നുള്ളത് കണ്ടറിയണം. തൽക്കാലത്തേക്ക് ഇൻട്രിങ് കോച്ചിനെ എന്തായാലും ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ബ്രൂണോ സാൾട്ടറായിരിക്കും അവരുടെ ഇൻട്രിം പരിശീലകൻ എന്ന കാര്യം ക്ലബ്ബ് തന്നെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അറിയിക്കുന്നു. ഗ്രഹാം പോട്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 2019 മുതൽ 2022 വരെ ബ്രൈറ്റണിൻ്റെ പരിശീലകനായി മിന്നി കത്തിയതാണ്. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ചെൽസി സ്വന്തമാക്കിയത്. ഒരു സീസൺ തുടക്കത്തിൽ തുഷലിനെ പുറത്താക്കുന്നു, പോട്ടർ വരുന്നു. പോട്ടർക്ക് പക്ഷേ അധികകാലം അവിടെ വാഴാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെയും ചെൽസി പറഞ്ഞു വിടുന്നു. വീഡിയോ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവരാം.